കാരുണ്യമാതാവിൻ്റെ സംരക്ഷണത്തിൽ മിസ്റ്റർ പീറ്റർ നൊളാസ്കോ സമാരംഭിച്ച സന്യാസ സഭയാണ് ആദ്യമായി ഈ തിരുനാൾ കൊണ്ടാടാൻ അനുമതി വാങ്ങിയത്. 1889 ലാംഗ്വേഡോ എന്ന സ്ഥലത്ത് കുലീനമായ നെനോസ്കോ കുടുംബത്തിൽ മിസ്റ്റർ പീറ്റർ ജനിച്ചു. 22-ാമത്തെ വയസ്സിൽ കന്യാത്വം നേരുകയും കുടുംബസ്വത്തിൽ തനിക്കുണ്ടായിരുന്ന ഓഹരി മുഴുവനും അടിമകളുടെ മോചനത്തിനായുള്ള ഒരു സന്യാസ സഭ സ്ഥാപിക്കുവാൻ മാറ്റിവെക്കുകയും ചെയ്തു. താമസിയാതെ ദൈവഹിതം സ്പഷ്ടമാക്കപ്പെട്ടു. കനികാമറിയം ഒരു രാത്രി തന്നെ മിസ്റ്റർ പീറ്റർ നൊളാസ്കോ, അരഗോണിലെ രാജാവ് ജെയിംസ് എന്നിവർക്ക് പ്രത്യക്ഷപ്പെട്ടു. തങ്ങളുടെ പദ്ധതി ധൈര്യപൂർവ്വം മുന്നോട്ട് കൊണ്ടുപോയിക്കൊള്ളുക എന്ന് ഉപദേശിച്ചു. വളരെയേറെ എതിർപ്പുകൾ ഉണ്ടായിരുന്നിട്ടും കാരുണ്യമാതാവിൻ്റെ അഥവാ വീണ്ടെടുപ്പ് മാതാവിൻ്റെ സഭ എന്ന നാമത്തിൽ ഒരു പുതിയ സഭയ്ക്ക് 9 ഫെബ്രുവരി 1918 1918 അനുമതി നൽകി. അതിവേഗം ഈ സഭ വളർന്നു വന്നു. അടിമകളെ സ്വതന്ത്രരാക്കാൻ വേണ്ട സംഖ്യ പൂർണ്ണമായി പിടിച്ചെടുക്കാൻ അംഗങ്ങൾ നേതൃത്വം അധ്വാനിച്ചു. ഒപ്പം അംഗങ്ങളുടെ ദൈവഹത്യയും ദൈവസ്ഥാനവും സഭയുടെ പ്രശസ്തി അന്യാദൃശ്യമായി. അംഗങ്ങളിൽ ചില സ്വയം അടിമകളായിക്കൊണ്ട് അടിമകളെ യോദ്ധാക്കൾ അധ്വാനിച്ചു. ആത്മരക്ഷിക്കാൻ പ്രവർത്തിക്കാൻ ഇത് ഏവർക്കും പ്രചോദനമായിരിക്കട്ടെ.